Hello friends, എല്ലാ കൂട്ടുകാർക്കും സ്കോർ റെയിൽവേ മലയാളത്തിന്റെ മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് സ്വാഗതം. അപ്പോൾ ടെക്നീഷ്യൻ ഗ്രേഡ് 1 ന്റെ നോട്ടിഫിക്കേഷൻ വന്ന വിവരം നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും. അതിന്റെ ആപ്ലിക്കേഷൻ ലിങ്ക് ഇപ്പോഴും ലൈവ് ആണ്. അപ്ലൈ ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാം. അത് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും, അതിന്റെ സിലബസ് എങ്ങനെയാണ്, അതിൽ എന്തൊക്കെ വിഷയങ്ങളുണ്ട്, അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഏതൊക്കെയാണ്, അതിന്റെ സാധ്യതകൾ എന്തൊക്കെയാണ്, പ്രൊമോഷൻ സാധ്യതകൾ, അതിന്റെ പേ സ്കെയിൽ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിന് മുന്നേ ഉള്ള വീഡിയോകളിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോസ് ആദ്യം പോയി കാണുക. ഈ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഈ എക്സാം എങ്ങനെയാണ്, എക്സാമിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കി, എക്സാമിൻ്റെ ഈ പറഞ്ഞ പോലെ വേക്കൻസീസ് എത്രയാണെന്ന് മനസ്സിലാക്കി, എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് മനസ്സിലാക്കി, സിലബസ് മനസ്സിലാക്കി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വിഷയത്തിൻ്റെയും അതിൽ കൊടുത്തിരിക്കുന്ന സിലബസിനകത്ത് കൊടുത്തിരിക്കുന്ന ഓരോ വിഷയങ്ങളും ആ വിഷയങ്ങൾ എവിടെ നിന്ന് പഠിക്കണം എന്നുള്ളതാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ജനറൽ അവയർനെസ് എന്ന് പറയുന്ന ഭാഗം എങ്ങനെ പഠിക്കണം, ടെക്നീഷ്യൻ ഗ്രേഡ് 1 എക്സാമിന് വേണ്ടി ജനറൽ അവയർനെസ് എന്ന് പറയുന്ന ഭാഗം എങ്ങനെ പഠിക്കണം എന്നുള്ളത് ഡിസ്കസ് ചെയ്യാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്? ഇപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ സിലബസ് ഓഫ് ജനറൽ അവയർനെസ്. ആദ്യം ടെക്നീഷ്യൻ ഗ്രേഡ് 1 നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുള്ള സിലബസ് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കും. അതിനുശേഷം ഹൗ മച്ച് ടു സ്റ്റഡി, ആ സിലബസിൽ നിന്ന് എത്രത്തോളം നിങ്ങൾ പഠിക്കണം, ആ സിലബസ് വെച്ചിട്ട് നിങ്ങൾ എത്രത്തോളം പഠിക്കണം. ഇനി ഹൗ ടു സ്റ്റഡി, ഓക്കെ, സിലബസ് മനസ്സിലാക്കി, എത്രത്തോളം പഠിക്കണമെന്ന് മനസ്സിലാക്കി, അത് എങ്ങനെ പഠിക്കണം, എങ്ങനെയാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ജനറൽ അവയർനെസ് എന്ന് പറയുന്ന വിഷയം ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്, ടെക്നീഷ്യൻ ഗ്രേഡ് 1 എക്സാമിന് എന്തുകൊണ്ടാണ് ജനറൽ അവയർനെസ് എന്ന് പറയുന്ന വിഷയം ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൽ ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ജനറൽ അവയർനെസ് ഗ്രേഡ് 1 സിലബസ് ആണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ജനറൽ അവയർനെസ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. നോളജ് ഓഫ് കറണ്ട് അഫയേഴ്സ്, ഇന്ത്യൻ ജോഗ്രഫി, കൾച്ചർ ആൻഡ് ഹിസ്റ്ററി ഓഫ് ഇന്ത്യ ഇൻക്ലൂഡിംഗ് ഫ്രീഡം സ്ട്രഗിൾ, ഇന്ത്യൻ പൊളിറ്റി ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യൻ എക്കോണമി, എൻവയോൺമെന്റൽ ഇഷ്യൂസ് concerning India and the world, sports, general scientific and technological developments etc. എന്ന് പറഞ്ഞിട്ടാണ് ജനറൽ അവയർനെസിന്റെ സിലബസ് ടെക്നീഷ്യൻ ഗ്രേഡ് 1 നോട്ടിഫിക്കേഷനകത്ത് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഞാൻ താഴെ എഴുതിയിട്ടുണ്ട് സെയിം ആസ് എ ജനറൽ അവയർനെസ് സിലബസ് ഫോർ RRB ജൂനിയർ എഞ്ചിനീയർ എക്സാം 2018. നിങ്ങൾ RRBയുടെ സൈറ്റിൽ പോയി നോക്കുക, RRB ജൂനിയർ എഞ്ചിനീയറിന്റെ നോട്ടിഫിക്കേഷൻ എടുത്ത് നോക്കുക. CEN 03/2018 എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് RRBJEയുടെ ജനറൽ അവയർനെസ് പാർട്ടിനകത്ത് കൊടുത്തിട്ടുള്ള സെയിം സിലബസ് തന്നെയാണ് ഈ വർഷം 2024 ഇറങ്ങിയിട്ടുള്ള ടെക്നീഷ്യൻ്റെ ഗ്രേഡ് 1 പോസ്റ്റിനുള്ള ജനറൽ അവയർനെസിൻ്റെ സിലബസ് എന്ന് പറഞ്ഞാൽ രണ്ടും സെയിം ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം ടെക്നീഷ്യൻ ഗ്രേഡ് 1 എന്ന് പറയുന്നത് ലെവൽ 5 പോസ്റ്റാണ്, ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്നത് ലെവൽ 6 പോസ്റ്റാണ്. അപ്പോൾ ജൂനിയർ എഞ്ചിനീയറിൻ്റെ എക്സാമിന് ചോദിച്ചിട്ടുള്ള അതേ നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ തന്നെ നമ്മൾ എവിടെ എക്സ്പെക്ട് ചെയ്യേണ്ടി വരും, ഈ പറയുന്ന ടെക്നീഷ്യൻ ഗ്രേഡ് 1 എന്ന് പറയുന്ന പോസ്റ്റിനും എക്സ്പെക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതാണ് നമ്മുടെ സിലബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി അടുത്ത് നമ്മൾ എന്തൊക്കെയാണ് ഇതിനകത്ത് പഠിക്കേണ്ടത്? ഓൾറെഡി നമ്മൾ കണ്ട ടോപ്പിക്സ് തന്നെയാണ്. നോളജ് ഓഫ് കറണ്ട് അഫയേഴ്സ്, ആനുകാലികം അല്ലെ, നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ പറ്റി നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കണം, ഒരു ബോധ്യം ഉണ്ടായിരിക്കണം. നോളജ് ഓഫ് കറണ്ട് അഫയേഴ്സ് അത്രയേ കൊടുത്തിട്ടുള്ളൂ. ഇനി ഇന്ത്യൻ ജോഗ്രഫി പഠിക്കണം, ഇന്ത്യൻ ജോഗ്രഫി പഠിക്കണം. പിന്നെ കൾച്ചർ ആൻഡ് ഹിസ്റ്ററി ഓഫ് ഇന്ത്യ ഇൻക്ലൂഡിങ് ഫ്രീഡം സ്ട്രഗിൾ, ഇന്ത്യയുടെ സാംസ്കാരികമായിട്ടുള്ള മേഖലയും അതുപോലെ തന്നെ ചരിത്രവും ഇൻക്ലൂഡിങ് ഫ്രീഡം സ്ട്രഗിൾ, സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കണം. ഇന്ത്യൻ പൊളിറ്റി ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യൻ പൊളിറ്റിയും കോൺസ്റ്റിറ്റ്യൂഷനും ഭരണഘടനയും സിലബസിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ എക്കോണമി, ഇന്ത്യയുടെ എക്കോണമീനെ പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കണം. എൻവയോൺമെന്റൽ ഇഷ്യൂസ് കൺസേണിങ് ഇന്ത്യ ആൻഡ് ദ വേൾഡ്, ഇന്ത്യയിലും വേൾഡിലും നടക്കുന്ന എൻവയോൺമെന്റൽ ഇഷ്യൂസിനെ പറ്റി നിങ്ങൾ എന്ത് ചെയ്യണം, അറിഞ്ഞിരിക്കണം. സ്പോർട്സ് എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. സ്പോർട്സിനെ പറ്റിയിട്ടുള്ള ചോദ്യങ്ങൾ ജനറൽ അവയർനെസിന്റെ ഭാഗമായിട്ട് വരാം. ഇനി ജനറൽ സയൻസ് ആൻഡ് ടെക്നോളജിക്കൽ ഡെവലപ്മെന്റ്സ്, ജനറൽ സയൻസ് എന്ന് പറയുന്ന ഒരു ഭാഗം, ടെക്നോളജിക്കൽ ഡെവലപ്മെന്റ്സ് എന്ന് പറയുന്ന ഒരു ഭാഗത്തു നിന്ന് എന്തുണ്ടായിരിക്കും, ചോദ്യങ്ങളുണ്ടായിരിക്കും. ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, കവർ ചെയ്യേണ്ടി വരും. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട്, അല്ലെങ്കിൽ ഇത്രയും ഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ജോഗ്രഫിയും ഹിസ്റ്ററിയും പൊളിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഈവൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം ഭയങ്കര ബൾക്കി ആയിട്ടുള്ള വിഷയങ്ങളാണ്. ഇത്രയും ടോപ്പിക്സ് നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും, പഠിക്കേണ്ടി വരും. ഓൾറെഡി നമ്മൾ അനാലിസിസ് വീഡിയോസിലും അതുപോലെ തന്നെ ഇതിന് മുന്നേ ഉള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ജനറൽ അവയർനെസിന്റെ വെയിറ്റേജ് എത്രയാണെന്നുള്ളത്. 10 മാർക്കാണ് ജനറൽ അവയർനെസിനുള്ളത്. ഈ 10 മാർക്ക് ലഭിക്കാനായിട്ട് നിങ്ങൾ കവർ ചെയ്യേണ്ട ടോപ്പിക്സ് ആണ് ഈ കാണുന്നത്. ഈ ഓരോ വിഷയവും ഒരുപാട് വാസ്റ്റാണ്. ഇപ്പോൾ കറണ്ട് അഫെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിന് മുന്നേ ഉള്ള 2018 ALPയുടെ എക്സാം, ഇനി 2019 ജൂനിയർ എഞ്ചിനീയറിൻ്റെ എക്സാം ഒക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് കറണ്ട് അഫെയർ RRB ഒരു വർഷം ബാക്കിലേക്കുള്ള ചോദ്യങ്ങൾ വരെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും കറണ്ട് അഫെയർ പഠിക്കാനുണ്ട്. ഇന്ത്യൻ ജോഗ്രഫി പഠിക്കണം. ജോഗ്രഫി എന്ന് പറയുന്ന ഭാഗം
പഠിക്കാനുണ്ട്, കൾച്ചർ ഹിസ്റ്ററി പഠിക്കണം, ഇന്ത്യൻ പൊളിറ്റി കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കണം, ഇന്ത്യൻ എക്കോണമി പഠിക്കണം, എൻവയോൺമെൻറ്റൽ ഇഷ്യൂസ് കൺസേണിങ് ഇന്ത്യ ആൻഡ് ദ വേൾഡ് പഠിക്കണം, സ്പോർട്സ് പഠിക്കണം, ജനറൽ സയൻസ് ആൻഡ് ടെക്നോളജിക്കൽ ഡെവലപ്മെൻറ്റ്സ്. ഇത്രയും ഭാഗങ്ങൾ പഠിക്കണം. ഇത്രയും ഭാഗം പഠിച്ചാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന മാർക്ക് എത്രയാണ്? 10 മാർക്കാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ, ഇത്രയും ബൾക്കി ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഈ പറയുന്ന ജനറൽ അവയർനെസ് എന്ന് പറയുന്നത്. എന്ന് വിചാരിച്ച് നമുക്കിത് പഠിക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ല. അതിൻ്റെ കാരണങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇനി ഹൗ ടു സ്റ്റഡി, എങ്ങനെയായിരിക്കണം നിങ്ങൾ പഠിക്കേണ്ടത്? അനലൈസിങ് PYQs, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഓൾറെഡി നേരത്തെ കാണിച്ചു ജനറൽ അവയർനെസ്സിൻ്റെ സിലബസ് ഇതിന് മുന്നേ 2018 RRB ജൂനിയർ എഞ്ചിനീയറിന് നടത്തിയപ്പോൾ ഉണ്ടായിരുന്ന സെയിം സിലബസ് ആണ് ടെക്നീഷ്യൻ ഗ്രേഡ് 1 ജനറൽ അവയർനെസ്സിൻ്റെ സിലബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിന് മുന്നേ RRB നടത്തിയിട്ടുള്ള ജൂനിയർ എഞ്ചിനീയറിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്തു വെച്ച് അതിനകത്തുള്ള ജനറൽ അവയർനെസ്സിൻ്റെ ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി ആ ക്വസ്റ്റ്യൻസിന് എവിടെ നിന്നാണ് ചോദിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് ടെക്നീഷ്യൻ ഗ്രേഡ് 1 പ്രിപ്പയർ ചെയ്യാനായിട്ട്. കാരണം സെയിം സിലബസ് ആണ്. RRB ഒരുപക്ഷെ എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പാറ്റേൺ റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഏകദേശം 36 ഷിഫ്റ്റുകളിലായിട്ടാണ് ജൂനിയർ എഞ്ചിനീയർ എക്സാം 2018 നോട്ടിഫിക്കേഷൻ ഇട്ട് 2019 നടത്തിയത്. 36 ഷിഫ്റ്റുകളിലായിട്ട്. ഓരോ ഷിഫ്റ്റിലും 15 ചോദ്യമാണ് ജനറൽ അവയർനെസ്സിന് അവിടെ ഉണ്ടായിരുന്നത്. CBT-1 കാര്യമാണ് ഞാൻ പറഞ്ഞത്. CBT-1 15 ചോദ്യങ്ങൾ ജനറൽ അവയർനെസ്സിന് ഉണ്ടായിരുന്നു. ഈ 15 ചോദ്യങ്ങൾ വെച്ചിട്ട് 36 ഷിഫ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ ക്വസ്റ്റ്യൻസ് കുറേ അധികമായി. അതിനകത്ത് തന്നെ അന്നത്തെ കാലത്തെ കറണ്ട് അഫയേഴ്സ് ഉണ്ടായിരിക്കും, അതല്ലാത്തുള്ള ടോപ്പിക്സ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഡീറ്റെയിൽ ആയിട്ട് അനാലിസിസ് നടത്തിയിട്ട് വേണം നിങ്ങൾ ഈ വരാനിരിക്കുന്ന ഗ്രേഡ് 1 എക്സാമിന് പ്രിപ്പയർ ചെയ്യാനായിട്ട്. വരാനിരിക്കുന്ന ഗ്രേഡ് 1 എക്സാം മാത്രമായിരിക്കരുത് നിങ്ങളുടെ ലക്ഷ്യം. ജൂലൈ സെപ്റ്റംബർ മാസത്തിനകം തന്നെ 2024 ജൂനിയർ എഞ്ചിനീയർ എക്സാമിന് നോട്ടിഫിക്കേഷൻ വരുമെന്ന് RRB ടെൻറ്റേറ്റീവ് കലണ്ടറിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രേഡ് 1 എന്ന് പറയുന്നത് ഈ ജൂനിയർ എഞ്ചിനീയർ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഗ്രേഡ് 1 എന്ന് പറയുന്നത് നിങ്ങളൊരു പ്രിലിമിനറി ആയിട്ടെങ്കിലും നിങ്ങൾ കൺസിഡർ ചെയ്യുക. ഗ്രേഡ് 1 പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും ജൂനിയർ എഞ്ചിനീയർ എക്സാമിനും പഠിക്കാനുണ്ടായിരിക്കുക. ജൂനിയർ എഞ്ചിനീയറിൻ്റെ എക്സാമിനേഷൻ പാറ്റേൺ ഓൾമോസ്റ്റ് ബി സിമിലർ ടു ദാറ്റ് ഓഫ് ഗ്രേഡ് 1. അപ്പോൾ ഗ്രേഡ് 1 എക്സാമിന് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ജൂനിയർ എഞ്ചിനീയർ എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് കുറച്ചുകൂടി ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യണം. പ്രിപ്പയർ കൺസോളിഡേറ്റഡ് നോട്ട്സ്. ഇതിൻ്റെ പ്രസക്തി എന്താണ്? ഞാൻ ഓൾറെഡി പറഞ്ഞു, വളരെ ബൾക്കിയാണ് ജനറൽ അവയർനെസ് എന്ന് പറയുന്ന വിഷയം. നിങ്ങളുടെ കയ്യിൽ കൃത്യമായിട്ടുള്ള ഷോർട്ട് നോട്ട്സ് ഇല്ലാന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ കൃത്യമായിട്ടുള്ള നോട്ട്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെ പഠിക്കും? അപ്പോൾ അതിന് ആദ്യം നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കുക, അതിനെ അനലൈസ് ചെയ്യുക, എവിടെ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ആ ചോദ്യം വരുന്ന ഭാഗങ്ങൾ തിരഞ്ഞെടുത്ത് അതിനകത്ത് നിന്ന് എന്തൊക്കെ ചോദ്യങ്ങളാണ് ചോദിച്ചതെന്ന് മനസ്സിലാക്കി ആ ഭാഗം വെച്ച് എന്ത് ചെയ്യുക? നോട്ട് ക്രിയേറ്റ് ചെയ്യുക. ആ നോട്ടുകളായിരിക്കണം നിങ്ങളുടെ മുതൽക്കൂട്ട് എന്ന് പറയുന്നത്. അത് വെച്ചിട്ട് വേണം നിങ്ങൾ എക്സാമിനെ സമീപിക്കാനായിട്ട്. അങ്ങനെ കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള നോട്ടുകൾ പ്രിപ്പയർ ചെയ്തു. പിന്നെ എന്ത് ചെയ്യണം? പ്രോപ്പറായിട്ട് റിവൈസ് ചെയ്യണം. ആദ്യം പറഞ്ഞ 2 കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ റിവൈസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം പറഞ്ഞ 2 കാര്യങ്ങളും ചെയ്യുന്നത് എന്തായിരിക്കും? വെറുതെ ആയിരിക്കും. കാരണം ഹിസ്റ്ററി പോലെയുള്ള സബ്ജക്റ്റോ അല്ലെങ്കിൽ പൊളിറ്റി പോലെയുള്ള വളരെ ബൾക്കി ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ റാൻഡമായിട്ട് നിങ്ങളുടെ അടുത്തൊരു ബാറ്റിലിൻ്റെ വർഷമോ അല്ലെങ്കിൽ ഒരു രാജാവിൻ്റെ പേരോ കോൺസ്റ്റിറ്റ്യൂഷനകത്തുള്ള എന്തെങ്കിലും ഒരു ആർട്ടിക്കിളോ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മയിൽ നിന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ പ്രോപ്പറായിട്ട് റിവൈസ് ചെയ്തുകൊണ്ടിരിക്കണം. റിവിഷൻ ഇല്ലാത്തത്തോളം കാലം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ഈ പറയുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്തുകൊണ്ടോ നോട്ട്സ് ഉണ്ടാക്കിയതുകൊണ്ടോ ഉപകാരം ഉണ്ടാവില്ല. അപ്പം ഡെയിലി ബേസിസിൽ, വീക്ക്ലി ബേസിസിൽ, മന്ത്ലി ബേസിസിലെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളെ സബ്ജക്റ്റ് ഈ കൺസോളിഡേറ്റഡ് നോട്ട്സ് വെച്ചുകൊണ്ട് എന്ത് ചെയ്യണം? പ്രോപ്പറായിട്ട് റിവൈസ് ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് സോൾവ് ചെയ്യണം. അത് മുൻകാല ചോദ്യങ്ങളാണെങ്കിൽ അത്രയും നല്ലത്. അല്ലാതെ കിട്ടുന്ന മോക്ക് ടെസ്റ്റുകളെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കി എവിടെ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നതെന്ന് തിരിച്ചറിഞ്ഞു. അത് വെച്ചുകൊണ്ട് ആ ഭാഗത്തു നിന്ന് നിങ്ങൾ നോട്ടുകൾ ഉണ്ടാക്കി. നോട്ടുകൾ വെച്ചുകൊണ്ട് പ്രോപ്പറായിട്ട് വീക്ക്ലി ബേസിസിലും ഡെയിലി ബേസിലും മന്ത്ലി ബേസിലും നിങ്ങൾ റിവിഷൻ നടത്തി. ഇനി നിങ്ങളുടെ നോളേജ് ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? റിയൽ ടൈം മോക്ക് ടെസ്റ്റുകൾ എടുത്തേ പറ്റൂ. അതുകൊണ്ട് എത്രയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നു അത്രയധികം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾ എന്ത് ചെയ്യുക? ചെയ്ത് നോക്കുക. ഇതായിരിക്കണം നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഇനി ഇതിനകത്തുള്ള ഓരോന്നും നമുക്ക് എടുത്തു നോക്കാം. അനലൈസിങ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഞാൻ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി അനലൈസ് ചെയ്യാൻ പോകുന്നത് RRB ജൂനിയർ എഞ്ചിനീയർ 2018 നടത്തിയപ്പോൾ ഉണ്ടായിരുന്നുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ ഒരു അനാലിസിസ് ആണ്. 2018 RRBയുടെ ജൂനിയർ എഞ്ചിനീയർ എക്സാം നടത്തിയപ്പോൾ ഉണ്ടായിരുന്ന ജനറൽ അവയർനെസ് ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ ഒരു അനാലിസിസ് ആണ് ഞാനിവിടെ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് RRBയുടെ ജൂനിയർ എഞ്ചിനീയറിൻ്റെ ഈ പറയുന്ന പോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഞാനിവിടെ അനാലിസിസ് നടത്തുന്നത്? ഇത് ഗ്രേഡ് 1 ഓറിയൻറ്റേഷൻ അല്ലേ, അല്ലെങ്കിൽ ഗ്രേഡ് 1 ജനറൽ അവയർനെസ്സിൻ്റെ ക്ലാസ് അല്ലേ? എന്തുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് RRBയുടെ കാര്യം പറയുന്നത്? നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. സെയിം സിലബസ് ആണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു സെയിം സിലബസ് ആണെന്നുള്ള കാര്യം. അതേപോലെ തന്നെ ലെവൽ 5 ലെവൽ 6 തസ്തികളായതുകൊണ്ട് തന്നെ ക്യാൻ എക്സ്പെക്ട് സെയിം ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസ് ഫോർ ഗ്രേഡ് 1. ഗ്രേഡ് 1 ഇതേ നിലവാരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കണം നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. പിന്നെന്താ? ചാൻസസ് ഓഫ് റിപ്പീറ്റിംഗ് ക്വസ്റ്റ്യൻസ് ഓർ ഏരിയാസ്.
ഓൾറെഡി RRB ജൂനിയർ എഞ്ചിനീയറിന് ചോദിച്ച ചോദ്യങ്ങൾ ഒരുപക്ഷെ അങ്ങനെ തന്നെ റിപ്പീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ആ ചോദിച്ച ഏരിയയിൽ നിന്ന് തന്നെ മറ്റു ചോദ്യങ്ങൾ വരാനോ ഉള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനെ ഡിപ്പെൻഡ് ചെയ്യണമെന്ന് പറയുന്നത്. ഓക്കെ, യൂസ്ഫുൾ ഇൻ പ്രിപ്പയറിംഗ് അപ്കമിംഗ് RRB ജൂനിയർ എഞ്ചിനീയർ 2024. 2024 വരാനിരിക്കുന്ന ജൂനിയർ എഞ്ചിനീയർ എക്സാമിന് നിങ്ങൾ ഇപ്പോഴേ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ അനാലിസിസ് നടത്തി കഴിഞ്ഞാൽ ആ എക്സാമിന് കൂടി ഇതെന്തായിരിക്കും യൂസ്ഫുൾ ആയിട്ട് വരും. അപ്പോൾ Grade 1 എക്സാമിന് മാത്രമല്ല വരാനിരിക്കുന്ന ജൂനിയർ എഞ്ചിനീയർ എക്സാം 2024 എക്സാമിനും നിങ്ങൾക്ക് എന്തായിരിക്കും ഇത് യൂസ്ഫുൾ ആയിട്ട് വരും. അതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് ഏറ്റവും ആദ്യം എന്ത് ചെയ്യുന്നത്, ജൂനിയർ എഞ്ചിനീയർ എക്സാമിൻ്റെ 2018 നടത്തിയുള്ള ജൂനിയർ എഞ്ചിനീയർ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ത് ചെയ്യുന്നത്, അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ജൂനിയർ എഞ്ചിനീയർ എക്സാമിന് 2018 ചോദിച്ചിട്ടുള്ള ടോപ്പിക്സിനെ നമുക്ക് 2 രീതിയിൽ ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് കറണ്ട് അഫയേഴ്സ് പാർട്ടും മറ്റൊന്ന് സ്റ്റാറ്റിക് പാർട്ടും. കറണ്ട് അഫയേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളുണ്ടായിരിക്കും, സ്റ്റാറ്റിക്കിൻ്റെ ഭാഗത്തു നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളുണ്ടായിരിക്കും. ഇനി സ്റ്റാറ്റിക്കിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ടോപ്പിക്കുകളാണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്. ഇത് ഓൾറെഡി സിലബസിനകത്തുള്ള ടോപ്പിക്സ് ആണ്. നിങ്ങൾ സിലബസ് എടുത്തത് നേരത്തെ ഞാൻ കാണിച്ചിരുന്നു, അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതിലെ ഫസ്റ്റ് ഹെഡിങ് എന്ന് പറയുന്നത് നോളജ് ഓഫ് കറണ്ട് അഫയേഴ്സ് ആണ്. ഇവിടെ ഓൾറെഡി ഞാൻ പറഞ്ഞു കറണ്ട് അഫയേഴ്സ് എന്നും സ്റ്റാറ്റിക് എന്നും. ആ നോളജ് ഓഫ് കറണ്ട് അഫയേഴ്സിന് ശേഷം കാണുന്ന എല്ലാ ടോപ്പിക്സും എന്താണ്, സ്റ്റാറ്റിക് പാർട്ടാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ ജോഗ്രഫി ഉണ്ട്, കൾച്ചർ ഉണ്ട്, ഹിസ്റ്ററി ഓഫ് ഇന്ത്യ ഇൻക്ലൂഡിംഗ് ഫ്രീഡം സ്ട്രഗിൾ ഉണ്ട്, ഇന്ത്യൻ പൊളിറ്റി ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, എൻവയോൺമെന്റൽ ഇഷ്യൂസിനെ പറ്റി ചോദിച്ചിട്ടുണ്ട്, ഇന്ത്യൻ എക്കോണമി, സയൻസ് ആൻഡ് ടെക്നോളജി, സ്റ്റാറ്റിക് ജനറൽ നോളജ്. ഈ പോർഷൻ സിലബസിൽ കാണില്ല, അതെന്താണെന്നുള്ളത് ഞാൻ ഈ ക്ലാസ്സിനകത്ത് തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഇനി ഇന്ത്യൻ ജോഗ്രഫി. ഇവിടെ നമ്മൾ ടോപ്പിക്സ് ഉണ്ട്. ഇനി ഓരോ ടോപ്പിക്കിൽ നിന്നും എന്തൊക്കെ രീതിയിലുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളതെന്ന് ഞാനൊന്ന് ചുരുക്കി പറയുകയാണ്. അപ്പോൾ ഇന്ത്യൻ ജോഗ്രഫി എടുത്തു കഴിഞ്ഞാൽ അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ലൊക്കേഷൻസ് ചോദിച്ചിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലൊക്കേഷൻസ്. ചിലപ്പോൾ എന്തിൻ്റെങ്കിലും ഹെഡ് ക്വാർട്ടേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഈ പറയുന്ന പോലെ ടാറ്റ സ്റ്റീൽ ഇരിക്കുന്ന സ്ഥലമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മലനിരകളിരിക്കുന്ന സംസ്ഥാനമോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിച്ചിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ ഈസ്റ്റേൺ മോസ്റ്റ് സ്റ്റേറ്റ് ഏതാണ്, വെസ്റ്റേൺ മോസ്റ്റ് സ്റ്റേറ്റ് ഏതാണ്, സദേൺ ടിപ്പ് എന്താണ്, നോർത്തേൺ ടിപ്പ് എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചേക്കാം. അതാണ് ലൊക്കേഷൻസ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫിസിയോഗ്രാഫിക് ഡിവിഷൻസ് അത് ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്നതാണ്. വെസ്റ്റേൺ ഗട്ട്സ് ആൻഡ് ഈസ്റ്റേൺ ഗട്ട്സ്, നോർത്തേൺ ഹിമാലയാസ്, താർ മരുഭൂമിയുണ്ട്, അങ്ങനെയുള്ള ഡെക്കാൻ പ്ലാറ്റ് തുടങ്ങിയുള്ള അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ. ഇന്ത്യൻ റിവർ സിസ്റ്റം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ജൂനിയർ എഞ്ചിനീയർ എക്സാമിന് ചോദിച്ചിരിക്കുന്നത് റിവർ സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ടാണ്. അതായത് ഗംഗ, ഇൻഡസ്, ബ്രഹ്മപുത്ര തുടങ്ങിയ റിവറുകൾ, അതുപോലെ തന്നെയുള്ള മറ്റ് പെനിൻസുലാർ റിവേഴ്സിൻ്റെ അകത്തു നിന്നൊക്കെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അഗ്രികൾച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ, അതായത് ഇന്ന ക്രോപ്പ്, ഇപ്പോൾ അരി ഏറ്റവും കൂടുതൽ എവിടെയാണ്, ഗോതമ്പ് ഏറ്റവും കൂടുതൽ എവിടെയാണ്, അത് ഏത് സമയത്താണ് കൃഷി ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ജോഗ്രഫി റിലേറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ജോഗ്രഫിയിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. കാരണം ഈ ഒരു രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് എവിടെ കണ്ടിരിക്കുന്നത്, ജൂനിയർ എഞ്ചിനീയർ എക്സാം 2018 കണ്ടിരിക്കുന്നത്. 2018 ജൂനിയർ എഞ്ചിനീയർ എക്സാം ജനറൽ അവയർനെസ്സിന് ഇതേ സിലബസുമായിട്ട് മുന്നോട്ട് പോയപ്പോൾ ജോഗ്രഫിയിൽ നിന്നും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. ഇതേ ചോദ്യം തന്നെ Grade 1 വരാനിരിക്കുന്ന ജൂനിയർ എഞ്ചിനീയർ എക്സാമിനോ എന്ത് ചെയ്യാം, റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇനി കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ആർട്സും ആർട്ട് പേഴ്സണാലിറ്റീസുമാണ്. ഏതെങ്കിലും ഒരു കലാരൂപം, ആ കലാരൂപത്തിൻ്റെ പ്രധാനപ്പെട്ട കലാകാരൻ ആരാണെന്നുള്ള ചോദ്യം വരാം. അവാർഡുകൾ, പ്രധാനപ്പെട്ട അവാർഡുകൾ, ആർട്സിന് വേണ്ടി കൊടുക്കുന്ന അവാർഡുകൾ ഏതൊക്കെയാണെന്ന് ചോദിക്കാം. ഡാൻസുകളായിട്ട് ബന്ധപ്പെട്ട ചോദ്യം, പെയിൻറ്റിങ്, ഡ്രസ്സ്, ട്രൈബ്സ്, അവരുടെയൊക്കെ കൾച്ചർ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ കണ്ടിട്ടുണ്ട്. റിലീജിയസ് പ്ലേസസ്, ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട അമ്പലമോ ഏതെങ്കിലും ഒരു രാജാവ് പണിതിട്ടുള്ള ഒരു അമ്പലമോ അങ്ങനെയുള്ള ക്ഷേത്രങ്ങളോ മോസ്കുകളോ തന്നിട്ട് അതിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്നോ അല്ലെങ്കിൽ അത് പണിത് ആരാണെന്നോ അത് ഏത് സ്ഥലത്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഇതാണ് കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഹിസ്റ്ററി ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് വളരെ വാസ്റ്റാണ്. അതിനെ നമുക്ക് എപ്പോഴും മൂന്നായിട്ട് ഡിമാർക്കേറ്റ് ചെയ്യാം. ഏൻഷ്യൻ്റ് ഇന്ത്യ, മെഡീവൽ ഇന്ത്യ ആൻഡ് മോഡേൺ ഇന്ത്യ എന്ന് പറയുന്നത്. ഏൻഷ്യൻ്റ് ഇന്ത്യനകത്താണ് നമ്മുടെ ഈ പറയുന്ന ഇൻഡസ് വാലി സിവിലൈസേഷൻ, വേദിക് ഏജ് തുടങ്ങിയ കാര്യങ്ങൾ വരുന്നത്. മെഡീവൽ ഇന്ത്യയിനകത്താണ് നമ്മുടെ ബേസിക്കലി സുൽത്താൻമാർ, മുഗൾ ചക്രവർത്തിമാർ അവരൊക്കെ ആയിട്ട് ഉള്ള ചോദ്യങ്ങൾ വരുന്നത്. മോഡേൺ ഇന്ത്യ എന്ന് പറയുന്നതാണ് ബേസിക്കലി ഫ്രീഡം സ്ട്രഗിൾ അഥവാ യൂറോപ്യൻ ഇൻവേഷന് ശേഷമുള്ള ഇന്ത്യയുടെ ചരിത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഈ 3 ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. അത് വളരെ വാസ്റ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. അതിനകത്തുനിന്ന് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് ഹിസ്റ്ററിയിൽ. ഇനി ഇന്ത്യൻ പൊളിറ്റി ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷൻ, ഇവിടെ എന്തൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്? സ്ട്രക്ചർ ഓഫ് പൊളിറ്റി. എന്താണ് സ്ട്രക്ചർ ഓഫ് പൊളിറ്റി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ രാജ്യം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന അതിൻ്റെ ഭരണ സംവിധാനത്തിൽ വിവിധ പോസ്റ്റുകളിലിരിക്കുന്നത് ആരൊക്കെയാണ്, അവരുടെ അധികാരങ്ങൾ എങ്ങനെയൊക്കെയാണ്. പ്രസിഡന്റ്, പ്രൈം മിനിസ്റ്റർ ഉണ്ട്, ഗവർണറുണ്ട്, മുഖ്യമന്ത്രിമാരുണ്ട്, ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് ഉണ്ട്, ചീഫ് സെക്രട്ടറി ഉണ്ട്. ഇവരാരൊക്കെയാണ്, ഇവരുടെ അധികാരങ്ങൾ എന്തൊക്കെയാണ്, ഇവരെ പറ്റി ഭരണഘടനയിൽ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് സ്ട്രക്ചർ ഓഫ് പൊളിറ്റിയിൽ പറഞ്ഞിരിക്കുന്നത്. കോൺസ്റ്റിറ്റ്യൂഷനായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ പഠിക്കേണ്ട കാര്യം മേക്കിംഗ് പ്രോസസ്സ്. കോൺസ്റ്റിറ്റ്യൂഷൻ എങ്ങനെയാണ് ഇവോൾവ് ചെയ്ത് വന്നത്. അസംബ്ലി, കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി,
ഭരണഘടന നിർമ്മാണ സഭയിലുണ്ടായിരുന്ന അംഗങ്ങളുടെ പേര്, അത് എത്ര നാളാണ്, എന്നാണ് അത് മീറ്റിംഗ് കൂടിയത്, എന്നാണ് മീറ്റിംഗ് അവസാനിച്ചത്, അതിനുണ്ടായിരുന്ന പ്രധാനപ്പെട്ട അംഗങ്ങൾ, അവർ ഏതൊക്കെ കമ്മിറ്റിയുടെ ഭാഗങ്ങളായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അസംബ്ലിയിൽ വരുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആർട്ടിക്കിൾസും ഷെഡ്യൂൾസും അമെൻമെൻറ്റ്സും പഠിച്ചിരിക്കണം. ഇനി ഇതിന് പുറമെ പഠിക്കേണ്ട കാര്യം എന്താണ്? അപ്പോയിൻമെൻറ്റ്സ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ ആൻഡ് അതർ ഇമ്പോർട്ടൻറ്റ് പോസ്റ്റ്. കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ് ഒരുപാടുണ്ട്, അതുപോലെ തന്നെ സ്റ്റാറ്റ്യൂട്ടറി ബോഡീസ് ഒരുപാടുണ്ട്. ആ പോസ്റ്റുകളിലേക്ക് ഉള്ള അപ്പോയിൻമെൻറ്റ്സ്, അതിൽ നിലവിൽ ആ പോസ്റ്റിലിരിക്കുന്നത് ആരാണ്? ഫോർ എക്സാമ്പിൾ, നിലവിലെ ഇലക്ഷൻ കമ്മീഷണർ ആരാണ്, നിലവിലെ CAG ആരാണ്, നിലവിലെ അഡ്വക്കേറ്റ് ജനറൽ, അറ്റേർണി ജനറൽ ഒക്കെ ആരാണ്, തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ ഈ രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഇന്ത്യൻ പൊളിറ്റി ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഭാഗത്തുനിന്ന് RRB ജൂനിയർ എഞ്ചിനീയറിന് ചോദിച്ചിട്ടുള്ളത് 2018. ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ നമുക്ക് ഇനിയും എക്സ്പെക്റ്റ് ചെയ്യാം. ഇനി ഇന്ത്യൻ എക്കോണമി എന്ന് പറയുന്നൊരു ഭാഗം, ബേസിക്സ് ഓഫ് എക്കോണമി എന്ന് ചോദ്യങ്ങൾ വരാം. ഇമ്പോർട്ടൻറ്റ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആൻഡ് സ്കീംസ് എന്ന് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ബഡ്ജറ്റ്, അതിന് തൊട്ട് എക്സാം നടക്കുന്നതിന് തൊട്ട് മുന്നത്തെ വർഷത്തിലെ ബഡ്ജറ്റിൻ്റെ പ്രത്യേകതകൾ, അതിൽ എങ്ങനെയാണ് പൈസ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കൊടുത്തിരിക്കുന്നത്, ഏറ്റവും കൂടുതൽ ചിലവ് ആക്കുന്നത് ഏത് ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടിയിട്ടാണ്, ഏത് വകുപ്പിന് വേണ്ടിയിട്ടാണ്, ഏത് മേഖലയ്ക്ക് വേണ്ടിയിട്ടാണ്, ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് വരുമാനം കിട്ടുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ വ്യാപാരം നടത്തുന്ന ഏത് രാജ്യമായിട്ടാണ്, തുടങ്ങിയ കാര്യങ്ങളൊക്കെ ബഡ്ജറ്റിനകത്തുണ്ടാവും. ആ രീതിയിലുള്ള ചോദ്യങ്ങളും ഇന്ത്യൻ എക്കോണമിയിൽ നിന്ന് ചോദിക്കാം. ഇനി എൻവയോൺമെൻറ്റൽ ഇഷ്യൂസ് കൺസേണിങ് ഇന്ത്യ ആൻഡ് വേൾഡ്. ഇവിടെ എക്കോളജിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പിരമിഡ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിക്കാം. എൻവയോൺമെൻറ്റ് റിസോഴ്സുകളെ പറ്റി ചോദിക്കാം, റിന്യൂവബിൾ നോൺ റിന്യൂവബിൾ റിസോഴ്സസിനെ പറ്റിയൊക്കെ ചോദിക്കാം. ഗ്ലോബൽ വാർമിംഗ്, ഓസോൺ തുടങ്ങിയ കാര്യങ്ങൾ ചോദിക്കാം. പൊല്യൂഷൻ ആൻഡ് പൊല്യൂട്ടൻസിനെ പറ്റി ചോദിക്കാം. അതിൽ ഈവൺ PPM-ൻ്റെ കണക്കടക്കം, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കൺവെൻഷൻസ്, ഇൻ്റർനാഷണൽ ഇവൻറ്റ്സും ഓർഗനൈസേഷൻസും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളൊക്കെ ജൂനിയർ എഞ്ചിനീയറിന് ചോദിച്ചിട്ടുണ്ട്. ക്യോട്ടോ പ്രോട്ടോക്കോളിനെ പറ്റിയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ നമ്മുടെ ജൂനിയർ എഞ്ചിനീയർ എക്സാമിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എൻവയോൺമെൻറ്റൽ ഇഷ്യൂസുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. സ്പോർട്സിനകത്ത് ഒരു കളിക്കാരൻ്റെ പേര് തന്നിട്ട് ഈ പ്ലെയർ ഏത് സ്പോർട്ട് ഇവൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള ചോദ്യം വരാം. പുതുതായിട്ട് എന്തെങ്കിലും റെക്കോർഡുകൾ ഉണ്ട്, അല്ലെങ്കിൽ നിലവിൽ ആരെങ്കിലും ഒരാൾ ഒരു റെക്കോർഡ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ റെക്കോർഡ് പ്രീവിയസ്ലി ആരുടെ പേരിലായിരുന്നു, ആ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ റെക്കോർഡ് ബ്രേക്ക് ചെയ്ത ആൾ ആരാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ബേസിക് ടേംസ് അസോസിയേറ്റഡ് വിത്ത് സ്പോർട്സ്, ഒരു ടേം തന്നിട്ട് ഇത് ഏത് സ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ പെനാൽറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏത് സ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, ഫുട്ബോളാണോ ക്രിക്കറ്റാണോ തുടങ്ങിയ രീതിയിലുള്ള ചോദ്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് സ്പോർട്സിൽ നിന്നും വരുന്നത്. പ്ലെയേഴ്സ്, റെക്കോർഡ്സ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അവിടെ നിന്ന് വരുന്നത്. ജനറൽ സയൻറ്റിഫിക് ആൻഡ് ടെക്നോളജിക്കൽ ഡെവലപ്മെൻറ്റ്, ഇവിടെ പ്രധാനമായിട്ടും ചോദിച്ചിരിക്കുന്നത് സ്പേസ് മിഷൻസിനെ പറ്റിയിട്ടാണ്. ഓൾറെഡി നമ്മൾ യൂട്യൂബിനകത്ത് ISROൻ്റെ സ്പേസ് മിഷൻസുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തതാണ്. സ്പേസ് മിഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നാഷണൽ ലെവലിലും ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്പേസ് മിഷൻസ് ചോദിച്ചിട്ടുണ്ട്. ജപ്പാൻ്റെ, നാസയുടെ, യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ, റഷ്യയുടെ തുടങ്ങിയ ISROൻ്റെ അടക്കമുള്ള സ്പേസ് മിഷൻസിനെ പറ്റിയിട്ട് ജൂനിയർ എഞ്ചിനീയർ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. ഡിഫൻസിലെ പ്രധാനപ്പെട്ട മിസൈലുകൾ ഏതൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഓർഗനൈസേഷൻസ് ഓർ ഇവൻറ്റ്സ്, സയൻറ്റിഫിക് ആയിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഓർഗനൈസേഷൻസ്, സയൻറ്റിഫിക് റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഓർഗനൈസേഷൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്, അതിൻ്റെ മറ്റ് ഡീറ്റെയിൽസൊക്കെ ജൂനിയർ എഞ്ചിനീയർ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. ഇത്രയും ഭാഗങ്ങളാണ് നമ്മുടെ ഇതുവരെയുള്ള എക്സാംസിന് പ്രധാനമായിട്ടും ജൂനിയർ എഞ്ചിനീയർ എക്സാമിൽ 2018 ചോദിച്ചിട്ടുള്ളത്. സിലബസ് പ്രകാരം ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ, ഏരിയാസ് എത്രയാണ്. ഈ ഒരു രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് നടത്തുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഏരിയ മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ ഹിസ്റ്ററി അല്ലെങ്കിൽ ജോഗ്രഫി എടുത്തു കഴിഞ്ഞാൽ ജോഗ്രഫിയിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് ഇന്ന മേഖലയിൽ നിന്നാണ് നമുക്ക് മനസ്സിലാക്കി. ഞാൻ നേരത്തെ ഓൾറെഡി സിലബസിനെ ഹൗ മച്ച് എത്രത്തോളം പഠിക്കാനുണ്ട് എന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വലിയൊരു ടോപ്പിക്കിൻ്റെ ലിസ്റ്റാണ് നമ്മൾ കണ്ടത് അല്ലേ. ആ ടോപ്പിക്കുകൾ കണ്ടപ്പോൾ തന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞു ഈ ഓരോ ടോപ്പിക്കിൽ നിന്നും നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ടെന്ന്. എന്നാൽ അതിനെ നമുക്ക് കുറച്ചുകൂടി ചെറുതാക്കാൻ പറ്റി. എങ്ങനെ? ജൂനിയർ എഞ്ചിനീയർ എക്സാമിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കിയപ്പോൾ ജോഗ്രഫിയിൽ നിന്നും ഏറ്റവും കൂടുതൽ ഏരിയ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ള ഏരിയ ഈ ഏരിയ ആണെന്ന് നമുക്ക് മനസ്സിലാക്കി. നമ്മുടെ ഭാഗ്യത്തിന് ഇതേ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇനി റിപ്പീറ്റ് ചെയ്ത് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ രീതിയിലുള്ള അനാലിസിസിലൂടെ പഠിക്കുന്ന കുട്ടിക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് എപ്പോഴും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനെ ഡിപ്പെൻഡ് ചെയ്യാൻ പറയുന്നത്. RRB പല എക്സാംസിനായിട്ട് നടത്തുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എത്രത്തോളം നിങ്ങൾ അത് ഈ പ്രാക്ടീസ് ചെയ്യുന്നു അത്രത്തോളം നിങ്ങളുടെ നോളജ് ലെവൽ കൂടും, എക്സാം ക്രാക്ക് ചെയ്യാനുള്ള സാധ്യതയും കൂടും. അപ്പോൾ ഇതാണ് നമ്മുടെ അനാലിസിസ് ഓഫ് PYQ എന്നുള്ളത് കൊണ്ട് നമ്മൾ ബേസിക്കലി ഉദ്ദേശിക്കുന്നത്. ഇനി അതർ ഇമ്പോർട്ടൻറ്റ് ഏരിയാസ് വെർ ക്വസ്റ്റ്യൻസ് ആസ്ക്ഡ് ഫ്രീക്വൻ്റ്ലി, അതായത് ഇപ്പം ഞാൻ ഓൾറെഡി സിലബസിനകത്ത് കൊടുത്തിട്ടുള്ള ടോപ്പിക്സ് ആണ് ഇത്രയും നേരം നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇതിലൊന്നും പെടാത്ത ചില ചോദ്യങ്ങൾ ജനറൽ അവയർനെസ് പാർട്ടിൽ നിന്നും RRB സ്ഥിരമായിട്ട് ചോദിക്കുന്നുണ്ട്. അതെന്തൊക്കെയാണ്? ഫസ്റ്റ് ഇൻ ഇന്ത്യ ഓർ വേൾഡ്, ഇന്ത്യയിലോ വേൾഡിലോ ഏറ്റവും ആദ്യമായിട്ട് ഒരു കാര്യം ചെയ്ത വ്യക്തിയുടെ പേര്. ചിലപ്പോൾ റെക്കോർഡ് ഇട്ട ആളുടെ പേരായിരിക്കാം,
അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും കാര്യമായിരിക്കും. ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത് സ്പോർട്സ് റിലേറ്റഡ് ആണ്. നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റൻസ് നോക്കിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ജെഇയുടെ ക്വസ്റ്റൻസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓൾമോസ്റ്റ് 30-36 ഷിഫ്റ്റുകളിലായിട്ട് 12ഓളം ചോദ്യങ്ങളാണ് ഫസ്റ്റ് ഇൻ ഇന്ത്യ ഓർ ഫസ്റ്റ് ഇൻ വേൾഡ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ചോദിച്ചിരിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേയ്സ് അല്ലേ, വെറ്റ്ലാൻഡ് ഡേ ഏതാണ്, ഓസോൺ ഡേ ഏതാണ്, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, എർത്ത് അവർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഓർഗനൈസേഷൻസിനെ പറ്റിയിട്ട് യുഎന്നിൻ്റെ ഏജൻസീസ്, അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ സ്കീമുകൾ, ഏതെങ്കിലും ഒരു മിനിസ്ട്രി തന്നിട്ട് ആ മിനിസ്ട്രിയുടെ സ്കീം എന്താണെന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. നാഷണൽ സിമ്പിൾസ്, അതിൻ്റെ മീനിങ്സ്, അത് അഡോപ്റ്റ് ചെയ്ത ഡേറ്റ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചോദിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം നമുക്ക് സ്റ്റാറ്റിക് ജനറൽ നോളജ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തിലേക്ക് നമുക്ക് ഉൾപ്പെടുത്താം. നേരത്തെ സിലബസിനകത്ത് കണ്ടിട്ടുള്ള ടോപ്പിക്സ് ആയിട്ട് ഡയറക്റ്റ് ലിങ്ക് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കൂടി ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ കൂടി RRB ചോദിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വയ്ക്കുക. ഇനി ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള അത്രയും ഷിഫ്റ്റ് 2019 എക്സാം കണ്ടക്ട് ചെയ്ത സമയത്തുള്ള അത്രയും ഷിഫ്റ്റുകൾ നമ്മൾ അനാലിസിസ് നടത്തിയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് 74% ചോദ്യങ്ങൾ, അതായത് ഓൺ ആൻ ആവറേജ് 15 ചോദ്യമാണെന്ന് ജൂനിയർ എഞ്ചിനീയർ എക്സാമിന് ജനറൽ അവയർനെസ് ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. അതിൽ 11ഓളം ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത് സ്റ്റാറ്റിക് പാർട്ടിൽ നിന്നാണ്. കറണ്ട് അഫെയർ പാർട്ടിൽ നിന്ന് 26% ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് 15-ൽ ഓൾമോസ്റ്റ് ഒരു 4 ചോദ്യങ്ങൾ കറണ്ട് അഫെയർസ് പാർട്ടിൽ നിന്നും, ബാക്കി ചോദ്യങ്ങൾ എവിടെ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്, സ്റ്റാറ്റിക് പാർട്ടിൽ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്. സ്റ്റാറ്റിക് പാർട്ട് എന്താണെന്നും സ്റ്റാറ്റിക് പാർട്ടിലെ ടോപ്പിക്സ് എന്താണെന്നും ഓരോ ടോപ്പിക്കിൽ നിന്നും ഏതൊക്കെ പോർഷനിൽ നിന്നാണ് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കണ്ടതാണ്. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കി, ഈ ഒരു പാറ്റേൺ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏത് ഏരിയയാണ് കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്, എവിടെ ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും അല്ലേ. നമ്മൾ എന്ത് ചെയ്യണം, സ്മാർട്ട് വർക്ക് ചെയ്യണം. ഹാർഡ് വർക്കിൻ്റെ കൂടെ തന്നെ സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യാൻ നോക്കണം. അപ്പോൾ ഈ രീതിയിലുള്ള അനാലിസിസ് നടത്തി നമ്മൾ എന്ത് ചെയ്യുന്നു, 74% ഭാഗങ്ങൾ സ്റ്റാറ്റിക് പോർഷനിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. 26% ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത് കറണ്ട് അഫയേഴ്സിൽ നിന്നാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നു. ഇനി അപ്പോൾ ഹൗ ടു സ്റ്റഡിയിൽ അനലൈസിങ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ ഓൾറെഡി കണ്ടു. ഇനി എന്താണ്, പ്രിപ്പയർ കൺസോളിഡേറ്റഡ് നോട്ട്സ്, അതിനുശേഷം എന്ത് ചെയ്യണം, റിവൈസ് പ്രോപ്പർലി, പ്രാക്ടീസ് മോർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്. ഇത് ഞാൻ നേരത്തെ ഓൾറെഡി നിങ്ങളുടെ അടുത്ത് പറഞ്ഞ കാര്യമാണ്. ഈ രീതിയിലായിരിക്കണം നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കുന്നു, അതിനകത്ത് നിന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് മനസ്സിലാക്കുന്നു, ആ ഏരിയാസിൽ കൃത്യമായിട്ട് നോട്ടുകൾ രേഖപ്പെടുത്തി വെക്കുന്നു, ആ നോട്ടുകൾ കൃത്യമായിട്ട് ഡെയിലി ബേസിസിൽ, വീക്ക്ലി ബേസിസിൽ, മന്ത്ലി ബേസിസിൽ എന്ത് ചെയ്യുന്നു, റിവൈസ് ചെയ്യുന്നു. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, എത്രത്തോളം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നു, അത് RRB കണ്ടക്ട് ചെയ്തിട്ടുള്ള മറ്റ് എക്സാംസിൻ്റെ, ജൂനിയർ എഞ്ചിനീയർ എക്സാമും ALPയുടെ എക്സാമും ടെക്നീഷ്യൻ്റെ എക്സാമും, അതല്ലാതെ RPFൻ്റെ എക്സാം ഉണ്ട്, നമ്മുടെ NTPC എക്സാം ഉണ്ട്, ഗ്രൂപ്പ് D എക്സാം ഉണ്ട്. ഇതിൻ്റെ എല്ലാം ചോദ്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും. ഈ എല്ലാ എക്സാമിനും ജനറൽ അവയർനെസ് എന്ന് പറഞ്ഞ പോർഷൻ ഉണ്ട് താനും. അപ്പോൾ ഈ പോർഷനിൽ നിന്ന് അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, ചെയ്യാൻ നോക്കുക. ഓക്കെ, ആ എല്ലാ ഭാഗത്തു നിന്നും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ എത്രത്തോളം നിങ്ങൾ ചെയ്യുന്നു അത്രത്തോളം നിങ്ങളുടെ നോളജ് കൂടും, നിങ്ങളെ എക്സാം ക്രാക്ക് ചെയ്യാനുള്ള സാധ്യതയും കൂടും. അങ്ങനെ ഹൗ ടു സ്റ്റഡി നമ്മൾ കണ്ടു. ഇനി എന്തുകൊണ്ടാണ് ജനറൽ അവയർനെസ് എന്ന് പറയുന്ന ഭാഗം ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്? ഒന്ന്, സിംഗിൾ ടയർ എക്സാമാണ്. ജൂനിയർ എഞ്ചിനീയർ എക്സാം അന്ന് നടത്തിയത് 2 ടയറിലായിട്ടായിരുന്നു, CBT-1 ആൻഡ് CBT-2. എന്നാൽ നമ്മുടെ ഗ്രേഡ് 1 എക്സാം, RRBയുടെ ഗ്രേഡ് 1 എക്സാം ഒറ്റ ടയർ എക്സാമേ ഉള്ളൂ. ഈ ഒറ്റ ടയർ എക്സാം എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണ്? ഇത് റാങ്ക് മേക്കിംഗ് ആണ്. ഇതിൽ കിട്ടുന്ന ഓരോ മാർക്കും നിങ്ങളുടെ റാങ്ക് നിശ്ചയിക്കും അല്ലേ. നിങ്ങൾ 80 ഉള്ളവൻ 81 വാങ്ങിച്ചാൽ നിങ്ങളെക്കാൾ ഒരുപാട് മുകളിലായിരിക്കും 81 വാങ്ങിച്ച വ്യക്തി എന്ന് പറയുന്നത്. ഒരു മാർക്കിൻ്റെ വ്യത്യാസത്തിൽ ചിലപ്പോൾ നിങ്ങൾ ലിസ്റ്റിൽ നിന്ന് പുറത്താവാനുള്ള സാധ്യത വരെ ഉണ്ട്. അപ്പോൾ ഈ സിംഗിൾ ടയർ എക്സാം ആകുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മാർക്കും വിലപ്പെട്ടതാണ്. അപ്പോൾ ജനറൽ അവയർനെസ് എന്ന് പറയുന്ന ഭാഗത്തു നിന്ന് എത്ര മാർക്കുണ്ട്? 10 മാർക്കുണ്ട്. ഈ മാർക്ക് നിങ്ങൾക്ക് കളയാൻ പറ്റുമോ? ഇത് ബൾക്കിയാണ്, ഇത് ഒരുപാട് പഠിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ജനറൽ അവയർനെസ്സിൻ്റെ ഭാഗം നിങ്ങൾക്ക് കളയാൻ പറ്റുമോ? ഇല്ല. കാരണം എന്താണ്? സിംഗിൾ ടയർ എക്സാമാണ്. ഇതിൽ ലഭിക്കേണ്ട ഓരോ മാർക്കും, എത്രത്തോളം മാർക്ക് നിങ്ങൾ കൂടുതൽ വാങ്ങിക്കുന്നു അത്രത്തോളം നിങ്ങളുടെ റാങ്ക് കൂടുകയും നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത, നിങ്ങൾ ലിസ്റ്റിനകത്ത് അകപ്പെടാനുള്ള സാധ്യത കൂടുകയും ചെയ്യും. അതുകൊണ്ടാണ് ജനറൽ അവയർനെസ് എന്ന് പറയുന്ന ഭാഗം ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. ജനറൽ അവയർനെസ് എന്ന് പറയുന്ന ഭാഗം മാത്രമല്ല, ഈ സിംഗിൾ ടയർ എക്സാമിനകത്ത് കൊടുത്തിട്ടുള്ള ഓരോ ഭാഗങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ ഭാഗവും അതിൻ്റെ എത്രത്തോളം വെയിറ്റേജ് ഉണ്ടെന്ന് മനസ്സിലാക്കി അതിന് എത്രത്തോളം ടൈം കൊടുക്കാൻ പറ്റും അത്രത്തോളം ടൈം കൊടുത്ത് അത്രത്തോളം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് പ്രോപ്പറായിട്ട് റിവൈസ് ചെയ്തിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, പഠിക്കാനായിട്ട്. നമ്മളിവിടെ നമ്മുടെ സ്കോറിനകത്ത് കൊടുക്കുന്ന ക്ലാസ്സുകൾ കണ്ടിട്ടുള്ള കുട്ടികൾക്കറിയാം, നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നതും ആ രീതിയിലായിരിക്കും.
ഓരോ എക്സാമിനെ അപ്രോച്ച് ചെയ്യേണ്ട രീതി വ്യത്യസ്തമാണ്. ആ എക്സാമിൻ്റെ പാറ്റേണും എക്സാമിൻ്റെ റിക്വയർമെൻറ്റും മനസ്സിലാക്കിക്കൊണ്ട് വേണം എക്സാമിനെ അപ്രോച്ച് ചെയ്യാനായിട്ട്. അങ്ങനെ അപ്രോച്ച് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ജോലി കിട്ടുള്ളൂ. അങ്ങനെ അപ്രോച്ച് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാനും പറ്റുള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഇതിനകത്ത് ഈ ജനറൽ അവയർനെസ് എന്ന് പറയുന്ന ഭാഗത്തു നിന്ന് ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.